യുഎസിന്റെ കിഴക്കൻ തീരത്ത് ആഞ്ഞടിക്കുന്ന കനത്ത ശീതകാല കൊടുങ്കാറ്റും മഞ്ഞുവീഴ്ചയും മേഖലയെ തുടർച്ചയായി വിറപ്പിക്കുന്നു. ജനജീവിതം ദുസ്സഹമായി, ഗതാഗതവും തകരാറിലാണ്. വാരാന്ത്യത്തിൽ 6000 വിമാന സർവീസുകൾ റദ്ദാക്കി. അന്തരീക്ഷമർദ്ദത്തിൽ ദ്രുതഗതിയിൽ വ്യത്യാസം വരുത്തിയതിനാൽ കാലാവസ്ഥയെ ബോംബ് സൈക്ലോൺ എന്നാണ് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം വിശേഷിപ്പിച്ചത്. 10,000കണക്കിനു വീടുകളിൽ വൈദ്യുതി വിതരണം തകരാറിലായിരിക്കുകയാണ്. മേരിലാൻഡ്, മസാച്യുസെറ്റ്സ്, ന്യൂജേഴ്സി, ന്യൂയോർക്ക്, റോഡ് ഐലൻഡ് തുടങ്ങി നിരവധി സംസ്ഥാനങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. കിഴക്കൻ അമേരിക്കയിൽ ശനിയാഴ്ച അനുഭവപ്പെട്ടത് കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലെ ഏറ്റവും ശക്തമായ ശൈത്യ കൊടുങ്കാറ്റാണെന്നാണ് റിപ്പോർട്ട്. മസാച്യുസെറ്റ്സ് സംസ്ഥാനത്ത് 1,13,000-ത്തിലധികം ആളുകൾക്ക് വൈദ്യുതി ഇല്ലാതായതായി ട്രാക്കിംഗ് വെബ്സൈറ്റായ പവർ ഔട്ടേജ് റിപ്പോർട്ട് ചെയ്യുന്നു. ഏകദേശം 70 ദശലക്ഷം ആളുകൾ താമസിക്കുന്ന പ്രദേശത്താണ് അതിശൈത്യവും ശീത കൊടുങ്കാറ്റും തീവ്രം. മധ്യ അറ്റ്ലാന്റിക് മുതൽ ന്യൂ ഇംഗ്ലണ്ട് വരെ നീളുന്ന മേഖലയിലെ ഏതാണ്ട് 55 ദശലക്ഷം ജനങ്ങൾ ശക്തമായ കാലാവസ്ഥാ ഭീഷണിയാണ് നേരിടുന്നത്.